உன் ஃப்ரெண்ட்ஸ்ங்க எல்லாம் ஜாதகத்தை தரந்த உடனே கல்யாணம் ஆகி இடுப்புல ரெண்டு புள்ள குட்டிகளோட திரிகிறாங்க. நீ என்னடானே இவ்வளவு பெரிய தடிபாடாயும் ஏன் இடுப்புல உட்கார்ந்துட்டு இருக்க? அம்மா நான் குண்ட இல்லம்மா. ஐ அம் ஃபுல் ஆஃப் ஹெல்த். ஒல்லியா இருக்கிற பொண்ணுங்களுக்கு மட்டும் தான் கல்யாணம் நடக்குமா? எனக்குன்னு ஒரு ராஜகுமாரன் கண்டிப்பா வருவான். அதை விட முக்கியமா நான் எப்படி இருக்கேனோ அதுல சந்தோஷமா இருக்கேன். ஐயோ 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 முருகா முருகா சந்தோஷமா இருக்கறாளா? பொண்ணு குண்டா இருந்தா ரிஜெக்ட் பண்ணிடுவீங்களா? அப்போ கல்யாணத்துக்கு அப்புறம் குண்டானா டிவோர்ஸ் பண்ணிடுவீங்களா? அதஞ்சு ஜெயிச்சிட்ட ஆர்ஃபன்ஸா? ஈ ரெண்டு பேருமா ஞங்களோட ஆர்ஃபன்ஸ். என்னடா ஆர்ஃபன்ஸ் னு പറഞ്ഞ மக்களன்னே? கழுதே ஆர்ஃபன்ஸ் னு പറഞ്ഞ அநாதர் என்ன அர்த்தம்? அறியாமலே പറയാൻ போறது. சரி. ஆ வெரி ஸ்கூல் ட்ரிங்க்ஸ் குடிக்கா. இப்போ என்ன தே செய்ய? ஆளே போயோ கண்ணா? போனும் நல்ல கோளல்லே கட்டு முடிப்பிக்கல்லே ஆளுட வீட்டில் போயிட்டுண்டாவல்லே ചെലപ്പോ ആ തടിച്ചു പറയില്ലേ രാധാമണി അവിടെ വീട്ടിൽ പോയി ശൃംഗരിക്കണ്ടാവും സാധനം മഹാപഞ്ചാരിയാ എന്നാലും പാവാന്ന് തോന്നുന്നു നല്ല പാട്ടുകാരന കാണാനും നല്ല രസല്ലേ ഒരു കൃഷ്ണൻ തന്നെയാ കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നപ്പോ എനിക്കറിയില്ലല്ലോ ഒരു കോന്തൻ ഇവിടെ എന്താ ചെയ്യ തിരിച്ചു ഞാൻ എങ്ങോട്ട് പോകും പിന്നെ എന്ത് വട്ടന്ന് വെച്ചു ഒന്ന് പേടിപ്പിച്ചുട്ടോ ഭയങ്കര പേടി തീർന്ന വേഗം നാമം ജപിച്ചു പോയി കിടന്നു പക്ഷെ അന്നതിനോട് ഒന്നും മിണ്ടാൻ പറ്റിയില്ല എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ആരോടാ പോയി പറയാ എടാ ഞാൻ നൈറ്റ് ആയിട്ടല്ലേ ഫുഡ് കഴിച്ചുള്ളൂ ഞാൻ ഇങ്ങനെ വണ്ണം വെച്ചോണ്ട് വരിക എത്ര നല്ല ഇങ്ങനെ ഉണങ്ങിയിരിക്കുന്നു മാഡം ഞാനൊരു ചെക്ക് തന്നാൽ എത്ര ദിവസം എടുക്കും എന്റെ അക്കൗണ്ടിൽ പണം വരാൻ അതൊരു ഏഴ് ദിവസമാകും മാഡം ഞാൻ തരുന്ന ചെക്ക് ഈ ബാങ്കിന്റെ തൊട്ടപ്പുറത്തെ ബാങ്കിന്റെയാ അഞ്ചു മിനിറ്റ് നടന്നാ മതിയല്ലോ സർ ഇതിനൊക്കെ കുറെ ഓഫീസ് നിബന്ധനകളും രീതികളും ഉണ്ട് ആ വഴിയെ പോകൂ ഇപ്പൊ ഉദാഹരണത്തിന് സാർ സെമിത്തേരിയുടെ മുന്നിൽ തളർന്നു വീണ് മരിച്ചു എന്ന് കരുതുക സാർ നേരെ സെമിത്തേരി കൊണ്ട് കുഴിച്ചു കൂടുവോ ഇല്ലല്ലോ അതില്ല വീട്ടിൽ കൊണ്ടുപോയി അവിടെ പ്രദർശനത്തിന് വെച്ച് പിന്നെ ശവപ്പെട്ടി കയറ്റി അങ്ങനെയൊക്കെയല്ലേ അവസാന സെമിത്തേരിയിൽ എത്തൂ ഹലോ ഹലോ ഡാ നീ എന്ത് ചെയ്യുവാ ഓ എന്നാ ചെയ്യാനാടി ഭയങ്കര ബോറിംഗ് ആ ശരിയാ എക്സാം ഒക്കെ മാറ്റി വെച്ചത് നല്ലതാ അല്ലേ അല്ലെങ്കിൽ പെട്ടേനെ ഞാനൊന്നും പഠിച്ചിട്ടില്ലായിരുന്നുടാ അയ്യോ സത്യം ഞാനും ഒരു വകയും പഠിച്ചിട്ടില്ലായിരുന്നു ആണോടാ ഡാ നീ എങ്ങനെ ബോറടി മാറ്റുന്നേ ഓ ഞാനോ ഞാൻ ടി വി കാണും വാട്സപ്പ് എടുക്കും ഗെയിം കളിക്കും അങ്ങനെ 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 നീയോ ഹോ ഞാൻ ഫുൾ ടൈം ടിക്ടോക്കിലാടാ ഹോ അവസാനം ടിക്ടോക്കിലെ പ്രമുഖയാവോ പോടാ ഡാ നീ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ അല്ലേ ഏ നിനക്ക് വട്ടുണ്ടോ ഈ ടൈമിൽ പഠിക്കാൻ അതും എല്ലാരും ഈ അവസ്ഥയിലുള്ളപ്പോ Hi, good morning. Good morning. I'm going to be a new teacher from today. My name is Maya Thal. My name is Maya. Jitni thi khushiyan. ഹിറ്റ്ലർ
നീ ശ്രദ്ധിച്ചോ, ആ ഭാവന സ്റ്റുഡിയോയിലെ ഗ്ലാമർ ഏട്ടനില്ലേ, രണ്ടു ദിവസമായിട്ട് എന്നെ ഒരേ നോട്ടം. മാങ്ങാത്തൊലി ലുക്ക് അങ്ങോട്ടേക്ക് പോണെന്ന് മനസ്സിലാവണില്ലേ, എന്നെയാ നോക്കണേ. എന്ത് ഉറുമ്മ? ഒരു കുഗ്രാമം സർ. കുഗ്രാമം ഒന്നും ഇല്ല, സുന്ദരപാണ്ഡിയപുരം. തിരുനെൽവേലി ജില്ല നമ്മ ഊർ പൊണ്ണു, അതാ കളയേ അസത്തലാ ഇരിക്കു. നമ്മ ഊർ തമിഴ് കേട്ട് എത്ര നാളാച്ചു തരുമാ? മുത്തശ്ശി കല്യാണത്തിന് സമ്മതിച്ചു. ആരുടെ? മുത്തശ്ശിയുടെ. അല്ല ചേച്ചിയുടെ. എല്ലാവരും വരണം, വെറുതെ ഇരിക്കണ ഈ സുന്ദര മുത്തശ്ശിയും വരണം. എന്നാ? ഈ കൃഷ്ണാഷ്ടമി വരെയല്ലേ? കൃഷ്ണാഷ്ടമി. എന്ത് കൃഷ്ണാഷ്ടമി? സുമോ, ഞാനൊരു കാര്യം ചോദിച്ചാ കൊഴപ്പാവോ? ആ ചോദിക്കേ. ഞാൻ നിര്യാതനായ നീ എന്ത് ചെയ്യും? ഞാനൊരു നിരീശ്വരവാദിയെ കല്യാണം കഴിച്ചിട്ട് സുഖമായിട്ട് ജീവിക്കും. സുമോ അല്ല പിന്നെ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഓക്കെ? ഒരു ലോജിക് ക്വസ്റ്റ്യൻ ആണ്, തിങ്ക് ചെയ്തിട്ട് ആൻസർ ചെയ്യാം. ഉണ്ണി ഒരു ട്രെയിനിൽ യാത്ര ചെയ്യണമെന്ന് സങ്കല്പിക്കോ. പെട്ടെന്ന് ഉണ്ണിക്ക് ചൂടെടുക്കാൻ തുടങ്ങി. ഉണ്ണി എന്ത് ചെയ്യും? ഓക്കെ, കുറച്ചുകൂടി ചൂട് കൂടി തുടങ്ങി. അപ്പൊ എന്ത് ചെയ്യും? അല്ല, കുറച്ചുകൂടി ചൂട്. ഉണ്ണി മരിക്കാൻ പോവാണ് ചൂടെടുത്തിട്ട്. അപ്പൊ എന്ത് ചെയ്യും? ചത്താല് ഞാൻ ജനല് തുറക്കുരുടി പറ്റി. അമ്മ, ഇതെന്താ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നേ? കുഞ്ഞു പിള്ളേരാണോ ലിപ്സ്റ്റിക് ഇടുന്നേ? ആ ചുണ്ടൊക്കെ ഇനി പൊട്ടിപ്പൊളിഞ്ഞു പോട്ടെ. വേണ്ട വേണ്ട, ലിപ്സ്റ്റിക് ഒന്നും വേണ്ട, മാറ്റി വെക്കി. എടി, ഇതെന്താ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എങ്ങോട്ടാ മോള് പോണേ? കിട്ടിക്കാൻ പ്രായമൊന്നും വല്ല വിവരം ഉണ്ടോ നിനക്ക്? നാട്ടുകാരൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ പറയട്ടെ. ഒന്നാമത് ലിപ്സ്റ്റിക് ഇട്ട് നടക്കുന്നവരൊക്കെ ചീത്തയാന്നാണ് എല്ലാരും പറയുന്നേ. നമുക്കതൊന്നും വേണ്ട, മാറ്റി, അതൊന്നും വേണ്ട. അല്ല ചേച്ചി, എങ്ങോട്ടാ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് പോകുന്നേ? ഒരു കൊച്ചൊക്കെ ആയില്ലേ, ഇനി ആരെ കാണിക്കാൻ ഒരുങ്ങി നടക്കുന്നേന്ന് എല്ലാരും വിചാരിക്കില്ലേ? നമുക്ക് എന്തിനാ ഈ പരിഷ്കാരമൊക്കെ? ലിപ്സ്റ്റിക് ഒന്നും വേണ്ട. മുണ്ട കൊടുത്ത് വരുന്ന വരവാണ് എന്ത് ഭംഗിയാ. മീനാക്ഷി, നിങ്ങള് നേരത്തെ മമ്മി നീ കൂടി എന്നെ കളിയാക്കി, നിനക്ക് അത്ര വലിയ ഇഷ്ടായില്ല കേട്ടാ. എപ്പ കളിയാക്കി? നിങ്ങള് രണ്ടുപേരും പുറത്ത് നിന്നിട്ട് എന്നെ കളിയാക്കിയില്ലേ? ശരി, കുഞ്ഞിനെ ഞാൻ തരാം. നിങ്ങൾ കൊറേ നേരമായി കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ കുഞ്ഞിന്റെ പേര്? മല, മല, കുഞ്ഞിന്റെ പേര് മല. മലയല്ലട കുന്ന്, കുന്ന്. നിന്റെ അമ്മയുടെ 16 നടന്നില്ലേ? എടി, നിന്റെ ചേട്ടനെ കാണാൻ എന്നാ ലുക്കാടി? ലുക്ക് മാത്രം ഉള്ളടി, വെറും കച്ചറയാണ്. അച്ഛന്റെ കാശ് മുടിപ്പിക്കാൻ വേണ്ടി നടക്കുവാടി. 22 സപ്ലി ഉണ്ട് എഴുതാനൊക്കെ. എടി പെണ്ണിപ്പെങ്ങളെ, നിന്നെ ഞാൻ കാണിച്ചു തരാട്ടോ.